ഹലോ എവ്രി വൺ, നിങ്ങൾക്കെല്ലാവർക്കും ഒരു ഭയങ്കര ശബ്ദം കേൾക്കുന്നില്ലേ? എന്തിൻ്റെയാണ്? നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള സൗണ്ട് അല്ലേ? നമ്മുടെ ക്രിക്കറ്റ്സിൻ്റെ അല്ലെങ്കിൽ ചീവീടിൻ്റെ അല്ലേ? ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ പല ടൈപ്പുണ്ട്. അതിൽ ഒരു ടൈപ്പാണ് നമ്മുടെ ചീവീട്. ഈയിടെ ഒരു 2 ദിവസം മുന്നേ ഞങ്ങളുടെ വീടിനകത്ത് നിന്നും ഭയങ്കരമായിട്ട് ചീവീടിൻ്റെ ശബ്ദം. കുറേ തപ്പിപ്പിടിച്ചിട്ടാണ് ഈ പുള്ളി എവിടെയാണെന്നുള്ളത് കണ്ടുപിടിച്ചത്. അപ്പോഴാണ് എൻ്റെ അനിയനും ഞാനുമായിട്ട് ഒരു കാര്യത്തിനെ പറ്റി ഭയങ്കരമായിട്ട് തർക്കം. ഞാൻ അനിയനോട് ചോദിച്ചു, എങ്ങനെയാണ് ഈ ചീവീട് ശബ്ദം ഉണ്ടാക്കുന്നത്? പുള്ളിയുടെ സ്റ്റാൻഡെന്ന് പറയുന്നത് ചീവീടിൻ്റെ വായിൽ നിന്നും ഉണ്ടാകുന്ന എന്തോ ഒരു ശബ്ദമാണ് നമ്മൾ ഈ കേൾക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, അതിൻ്റെ ഒറിജിനൽ റീസൺ എന്ന് പറയുന്നത് ഇതാണ്. പുള്ളി എന്ത് ചെയ്താൽ സമ്മതിക്കുകയില്ല. ചീവീട് അതുകൊണ്ടല്ല ഇങ്ങനെയാണ് കരയുന്നത്. പുള്ളി ചെവീടിൻ്റെ വായിൽ നിന്നും ഉണ്ടാകുന്ന, നമ്മളൊക്കെ സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന പോലെ എന്തോ ഒരു സൗണ്ടാണ് നമ്മൾ കേൾക്കുന്നത്. അങ്ങനെയാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? എന്നാൽ അങ്ങനെയല്ല കേട്ടോ. എങ്ങനെയാണ് ചീവീടിൻ്റെ ശബ്ദം ഉണ്ടാകുന്നതെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഈ ഇമേജിൽ കാണുന്നതാണ് ചീവീട് എന്ന് പറയുന്ന ജീവി. കണ്ടിട്ടില്ലാത്തവർ ഇപ്പോൾ കണ്ടോളൂ കേട്ടോ. മഴയൊക്കെ കഴിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ പറമ്പിലോട്ടൊക്കെ ഇറക്കി കഴിഞ്ഞാൽ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് എണ്ണത്തിന് നമുക്ക് സ്പോട്ട് ചെയ്യാൻ സാധിക്കും. സ്ട്രിഡുലേഷൻ എന്ന് പറയുന്ന ബയോളജിക്കൽ ഒരു പ്രോസസ്സാണ് ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഏതൊരു ഇൻസെക്റ്റ് ആണെങ്കിലും അവരുടെ ബോഡിയിലെ ഏതെങ്കിലും ബോഡി പാർട്സ് തമ്മിൽ ഉരസി ശബ്ദമുണ്ടാക്കുന്ന പ്രോസസ്സിനെയാണ് സ്ട്രിഡുലേഷൻ എന്ന് നമ്മൾ വിളിക്കുന്നത്. ചീവീടും പുൽച്ചാടികളിലെ ഗ്രാസ് ഹോപ്പേഴ്സ്, ഇവ രണ്ടുപേരുമാണ് ബയോളജിക്കലായിട്ടുള്ള മേജർ എക്സാമ്പിൾ ഇതേപോലെ ശബ്ദമുണ്ടാക്കുന്നവർ. ഈ ഒരു ഫിഗർ നോക്കുകയാണെങ്കിൽ അവിടെ ടിമ്പൽ എന്ന് പറയുന്നൊരു ഓർഗൻ കണ്ടോ? ആ ടിമ്പൽ എന്ന് പറയുന്ന ഓർഗനാണ് ഇവിടെ ചീവീടുകൾക്ക് സൗണ്ട് ഉണ്ടാക്കാൻ മെയിനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഓർഗൻ. ഇവരുടെ 4 വിങ്സ്, അതായത് മുന്നിൽ കാണുന്ന വിങ്സ്, അവ തമ്മിൽ അടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഉരസലിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ആൺചീവീടുകൾ മാത്രമേ ഈ ശബ്ദം ഉണ്ടാക്കാറുള്ളൂ. പെൺചീവീടുകളെ ആകർഷിക്കാനുള്ളൊരു വഴിയാണ് ആൺചീവീടുകൾ ഇത്തരത്തിൽ സൗണ്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് അവർക്ക് തുറന്നു കിട്ടുന്നത്. രാത്രി കാലങ്ങളിലാണ് ചീവീടുകൾ വളരെയധികം ആക്റ്റീവായിട്ടുള്ളത്. അതായത് ചീവീടുകൾ നൊക്ടേണലാണ്. അതുകൊണ്ടാണ് രാത്രി കാലങ്ങളിൽ മാത്രം നമുക്ക് ഇത്തരത്തിലുള്ള സൗണ്ട് കേൾക്കാൻ സാധിക്കുന്നത്. ഇനി ചീവീടുകളെ പ്രത്യേകിച്ച് നമുക്ക് ഒഴിവാക്കുക എന്നൊരു ഉദ്യമത്തിനൊന്നും പ്രസക്തിയില്ല. കാരണം അവ നമുക്ക് യാതൊരുവിധ ദോഷവും പ്രത്യേകിച്ച് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നേച്ചറിൻ്റെ ഒരു ഭാഗമായിട്ട് അവയെ നമ്മൾ അംഗീകരിക്കുക. ഇനി ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ചീവീട് വാ കൊണ്ടാണ് ശബ്ദം ഉണ്ടാക്കുന്നത് നിങ്ങൾ ആരെങ്കിലും പറയുമോ? പറഞ്ഞേക്കരുത്. ഈ ലെക്ചർ കേട്ട് കഴിഞ്ഞിട്ട് ചീവീടിൻ്റെ ശബ്ദം എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? ചീവീടുകളുടെ ചിറകുകൾ തമ്മിൽ അവ അടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഉരസൽ വഴി ഉണ്ടാകുന്ന ശബ്ദമാണ് നിങ്ങൾ ഈ കേൾക്കുന്ന കീ എന്നുള്ള ശബ്ദം. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് പുതിയതാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടും നിങ്ങളുടെ അനിയത്തിമാർക്കും അനിയന്മാർക്കും നിങ്ങളുടെ ബാക്കി അറിയാവുന്ന പിള്ളേർക്കും ഒക്കെ പറഞ്ഞു കൊടുക്കണം. പിള്ളേർക്ക് മാത്രമല്ല, വീട്ടിൽ ചിലപ്പോൾ നിങ്ങളുടെ ഫാദറിനും മദറിനും ഒക്കെ ഇത് അറിഞ്ഞെന്ന് വരില്ല. പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു ഫാക്റ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.